Hello friends, this is a weight loss challenge day 10. If you have a weight loss challenge, you can see the car. If you have a weight loss challenge, you If you have any weight loss, you can start with 6 to 7 overnight on the Karikin, the number Karikin, the normal Aharam, on the Kremigal Shikarikin on the Matrolo, Petrin Korayan or Nala, other Nala Garyanala. In Enduana or Racha, the video Edgar and then the Param, Nanda Todangumbo, Ernold Tarno, out in the lockdown academy and husband to Idlo to Anipa Palakadana. A Pendale digital weighing machine on Namadilla, Pinavada Kurshi medical emergencies a kaita Vanadana, lockdown either to Anadala, Padunda than Adinda Teraka kaita. Video edukkan sadichilla appo vicharichu enna pinne 10th day adane aayikotte adinte result kaanikkan nu vicharichu actually ende face kanda thana difference manasilavuto day 1 um day 10 um aayittu nalla difference undu appo ini njan menu 4 paraya naalamathe divasathe menu raavile diet start cheynathu detox drink kudichondana njan ayamodagavum karuvappattayum kooda itte thilappiche medicinal tea aanu use cheynathu That is effective. Wire is not a workout. This diet is not a wire. This tea is not a wire. This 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 If you have a mother, you can get a mother. If you have a mother, you can get a mother. If you have a mother, you can get a mother. If you have a mother, you can get a mother. If you have a mother, you can get a mother. If you have a mother, you can get a Kadala, Pyra, Paripa, Soya bean, and anything from Murukara Namkadaka, 10 tablespoon curry ana, Namkadakan Sadika. In a mid meal item, Onangla Namka, Muna Kashuendio, Bedamo of Edka, Alangla Namka mid meal item, Ru Cheria, Cucumber Arinado, Alangla Carrot Arinado, Bioka on the Lana. In a Ucheka de Gora, Kutteri Chora and Edkanada, 6 tablespoon Kutteri Chora Ninka Bioka. Pending a gaze out of another. Arning a laning a ravila render chapatika and moon chapatika, curry same than a madiaum. Ucheke chora are a tablespoon or a ninkuru, 8 tablespoon or a carica. Arning a laningilla. Upper pending a laningilla are a tablespoon madiaum. Pin a ravila the carrida than a render tablespoon edica. Adin a code numbered a wheat till unandaka in the thor and edano, a lend a medicority edano, adamuda namkedica. പക്ഷേ ശ്രദ്ധിക്കണം എണ്ണ തീരെ കുറച്ച് തേങ്ങ തീരെ കുറച്ചുള്ള കറികൾ വേണം നമ്മൾ ഉപയോഗിക്കാൻ 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ നമുക്ക് ഉച്ചയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കും 4 മണിക്ക് ഗ്രീൻ ടീ ആണ് എടുത്തിരിക്കുന്നത് ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് വിശക്കുവാണെങ്കിൽ ഒരു ഏത്തപ്പഴമോ അല്ലെങ്കിൽ ഇപ്പോ മാങ്ങയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ട് ഒരു ചെറിയ മാങ്ങയൊക്കെ നിങ്ങൾക്ക് കഴിക്കാം അങ്ങനെ ഫ്രൂട്ട് എന്തെങ്കിലുമാണ് ഞാൻ ഇന്ന് ഈവനിംഗ് എടുക്കുന്നത് ഇനി അതിനുശേഷം നടത്തുകൊണ്ട് പിന്നെ പാലക്കാട് വന്നപ്പോൾ എന്ന നടത്തത്തിന്റെ സമയം കൂടി കേട്ടോ ഇപ്പോ 1 അവർ നടക്കുന്നുണ്ട് अराउंड ഒരു 5 കിലോമീറ്റർ നടക്കുന്നുണ്ട് പ്ലസ് ഇച്ചിരി ഷട്ടിലുകളി ഉണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നടക്കാൻ സാധിക്കുവാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും വേറെ എന്തെങ്കിലും വർക്ക്ഔട്ടും കൂടി ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും അതായത് നിങ്ങൾ ഈ ഡയറ്റ് ആയിട്ട് ഒന്ന് സെറ്റ് ആയി വന്നതിനു ശേഷം മാത്രം നിങ്ങൾ ഹെവി വർക്ക്ഔട്ടിലോട്ട് പോവുക അല്ലെങ്കിൽ നിങ്ങൾ മടുത്തു പോകും പിന്നെ ഞാൻ ഡേ 10 ഒക്കെ ആയപ്പോഴേനും എനിക്ക് ഡയറ്റ് ആയിട്ട് ഞാൻ അങ്ങ് ഒത്തു ഇപ്പോ എനിക്ക് അങ്ങനെ വലിയ വിശക്കുന്നൊന്നുമില്ല അപ്പോൾ എനിക്ക് ഇച്ചിരി വർക്ക്ഔട്ട് ചെയ്താലും ഇച്ചിരി കൂടുതൽ നടന്നാലും ഒന്നും ക്ഷീണമൊന്നും തോന്നുന്നില്ല രാവിലെ ചപ്പാത്തി കഴിച്ചതുകൊണ്ട് ഇന്ന് രാത്രി സാലഡ് ആണ് അപ്പോൾ ഒരു മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട് അതായത് ഉണ്ണിയും കൂടെ ചേർത്താട്ട് ഉണ്ണിയും വെള്ളയും കൂടെ ചേർത്ത് ഒരു മുട്ട പുഴുങ്ങിയത് എടുക്കുന്നുണ്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കുക അതിന്റെ കൂടെ തന്നെ നിലക്കടല പച്ച നിലക്കടല ഒരു പിടി വേവിച്ചത് പിന്നെ ഒരു ചെറിയ കുക്കുംബർ
ഫ്ലാക്സീഡ് പൊടിച്ചത് 2 ടേബിൾസ്പൂൺ പിന്നെ ഒരു നാളികേരം പിഴിഞ്ഞൊഴിച്ച് ഇച്ചിരി കുരുമുളകുപൊടിയും ഉപ്പും കൂടി വെതറിയ ഒരു സാലഡ് ആണ് ഇന്ന് എടുത്തിരിക്കുന്നത് ഇത് കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പ് നന്നായിട്ട് മാറും നിങ്ങൾക്ക് കുക്കുംബറിന് പകരം കാരറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉൾപ്പെടുത്താവുന്നതാണ് രാത്രിയിലത്തെ ഫുഡ് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത് കിടക്കുന്നതിന് 3 മണിക്കൂറെങ്കിലും മുന്നേ നിങ്ങൾ ഫുഡ് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എത്രയും നേരത്തെ കഴിക്കുന്നതോ അതാണ് ഏറ്റവും നല്ലത് ഇനി ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുന്നേ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടുള്ള വെള്ളം ഒരു 2 ഗ്ലാസ് കുടിക്കുന്നത് വളരെ നല്ലതാണ് കാൽസ്യം ഡെഫിഷ്യൻസി വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഫീഡിംഗ് മദർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചായയ്ക്ക് പകരം പാൽ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ് അപ്പോൾ മധുരം ഇടാത്ത പാൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അതുപോലെ നിങ്ങൾ ലോ ഷുഗർ ഉള്ള ആളാണെങ്കിൽ തലവേദനയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിഡ് മീൽ ആയിട്ട് അല്ലെങ്കിൽ ഇടയ്ക്കത്തെ സ്നാക്കായിട്ട് എള്ളുണ്ടയോ കടലമിഠായൊക്കെ ഉപയോഗിക്കാവുന്നതാണ് നിങ്ങൾ തൈറോയിഡ് ഉള്ള വ്യക്തിയാണെങ്കിൽ ഫ്ലാക്സ് സീഡും നിലക്കടലയുമൊക്കെ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ അങ്ങനെയുള്ളവർ നിലക്കടലയൊക്കെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത് അതിന് പകരം നമുക്ക് വേറെ ഏതെങ്കിലും പച്ചക്കറി എടുക്കാവുന്നതാണ് സാലഡ് ഉണ്ടാക്കാൻ അതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡയറ്റ് ഫോളോ ചെയ്യാതിരിക്കുക ഇതൊരു നോർമൽ ആയിട്ടുള്ള വ്യക്തിക്കുള്ള ഡയറ്റാണ് അതായത് പൂർണ്ണ ആരോഗ്യവനായ ഒരു വ്യക്തിക്കുള്ള ഡയറ്റാണ് രാവിലെ 2 ചപ്പാത്തിയിൽ നിങ്ങൾക്ക് വിശപ്പ് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു ചപ്പാത്തി നിങ്ങൾ എടുക്കരുത് പകരം നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ കൂടെ കറി എടുക്കാവുന്നതാണ് പരിപ്പ് പയർ കടല അങ്ങനെ കറികളാകുമ്പോൾ അത് പ്രോട്ടീൻ റിച്ച് ആണ് അപ്പോൾ അതുകൊണ്ട് കറി 2 ടേബിൾ സ്പൂണും കൂടെ കൂടുതൽ കഴിച്ച് നിങ്ങളുടെ വിശപ്പ് ശമിപ്പിക്കാൻ ശ്രമിക്കുക പക്ഷെ ഉച്ചയ്ക്കത്തെ കറി ലിമിറ്റഡ് ആണ് കേട്ടോ 2 ടേബിൾ സ്പൂണിൽ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക ഇതാണ് എൻ്റെ ഡേ 4 ഡയറ്റ് നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ വളരെ ഈസിയാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ മാത്രമല്ല നമ്മൾ പട്ടിണി കിടന്നൊന്നും അല്ല വണ്ണം കുറയ്ക്കുന്നത് പോഷൻ കുറയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അന്നും പറഞ്ഞ് നമുക്ക് വലിയ വിശക്കത്തൊന്നുമല്ല ഈ ഡയറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് കമന്റ് ചെയ്യുക താങ്ക് യു ഫോർ വാച്ചിങ് ബൈ